Okay, you can see the table here, and in this table you can see the image of the birds and type of the beaks and shape of the beak and what is the purpose of the beak. ഇപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. ദാറ്റ് ഈസ് സ്ട്രോങ് ആൻഡ് ഷോർട്ട് ആൻഡ് ഹാർഡ് ബീക്ക്. അപ്പോൾ ചെറുതും നല്ല ഹാർഡായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ബീക്സ്. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് ദാറ്റ് ഈസ് സ്പാരോ. യു ക്യാൻ സീ ഇൻ ദിസ് ടേബിൾ ദ സ്പാരോ. ദ ഫോർത്ത് വൺ ദാറ്റ് ഈസ് സ്പാരോ. കണ്ടോ നിങ്ങൾ സ്പാരോയുടെ ബീക്ക് കണ്ടിട്ടുണ്ടല്ലോ. ദാറ്റ് ഈസ് വെരി ഷോർട്ട് അല്ലേ, ചെറിയ പോയിൻറ്റഡ് ആയിട്ടുള്ള ബീക്കാണ് ആർക്കുള്ളത്, ഈ സ്പാരോയ്ക്ക് ഉള്ളത്. സ്പാരോ മാത്രമല്ല, പിന്നെ ഏതൊക്കെയാണ്, ദ ബേർഡ്സ് സച്ച് ആസ് സ്പാരോസ് ആൻഡ് പീജിയൻസ് ഹാവ് ദ സ്ട്രോങ് ഷോർട്ട് ആൻഡ് hard beak, and that is used for, or this type of beak that is used to crush and eat nuts and seeds. എന്തിനു വേണ്ടിയാണ് ഈ ബീക്ക് യൂസ് ചെയ്യുന്നത്? ക്രഷ് ചെയ്യാൻ, സീഡ് ക്രഷ് ചെയ്യാൻ, അതുപോലെ നട്ട്സൊക്കെ ക്രഷ് ചെയ്ത് ഈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് സ്പാരോ അല്ലെങ്കിൽ പീജൻസ് ഈ ടൈപ്പുള്ള ബീക്സ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഇറ്റ് ഈസ് യൂസ്ഡ് ടു pick small grains, or this shape of the beak that is helpful in the picking of small grains. ചെറിയ ചെറിയ ധാന്യങ്ങളൊക്കെ കൊത്തിപ്പറക്കിയെടുത്ത് കഴിക്കാനും ഇവർ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്, ഈ ടൈപ്പ് ബീക്കാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ദാറ്റ് ഈസ് ദ സ്ട്രോങ് ഷാർപ്പ് ആൻഡ് ഹുക്ഡ് ബീക്ക്. ഇപ്പോൾ എക്സാമ്പിൾ പറയുവാണ് ഈഗിൾ. ഇപ്പോൾ ഈ ടേബിളിനകത്ത് നിങ്ങൾക്ക് ഈഗിളുണ്ട് അല്ലേ. ഈഗിൾ, വൾച്ചേഴ്സ് എക്സെട്ര ആർ ദ സ്യൂട്ടബിൾ എക്സാമ്പിൾ ഫോർ ദ സ്ട്രോങ് ഷാർപ്പ് ആൻഡ് ഹുക്ഡ് ബീക്ക്. ഇപ്പോൾ ഫസ്റ്റ് വണ്ണാണ് ഈഗിൾ കിടക്കുന്നത് ഇവിടെ. കണ്ടോ നിങ്ങൾ ഈഗിളിൻ്റെ ബീക്ക് കണ്ടോ, എങ്ങനെയുള്ളതാണ്? ദാറ്റ് ഈസ് സ്ട്രോങ് ഷാർപ്പ് ആൻഡ് ഹുക്ഡ് ബീക്ക്. ഹുക്ക് പോലിരിക്കും അല്ലേ. ദാറ്റ് ഈസ് യൂസ്ഡ് ടു ടിയർ ആൻഡ് ഈറ്റ് ഫ്ലഷ്. ഇപ്പം ഫ്ലഷൊക്കെ, മാംസമൊക്കെ ടിയർ ചെയ്യാൻ, മുറിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഹുക്ഡ് ബീക്ക് ഇവർ യൂസ് ചെയ്യുന്നത്. ആൻഡ് സിമിലർലി എ പാരറ്റ് ഓൾസോ ഹാവ് ഷോർട്ട് ആൻഡ് ഹുക്ക് ലൈക്ക് ബീക്ക്. അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ നമുക്ക് പറയാം, പാരറ്റിൻ്റെ ചുണ്ട് കണ്ടിട്ടില്ലേ, അതും എങ്ങനെയാണ്, ഷോർട്ടായിരിക്കും, പക്ഷെങ്കിൽ ഇറ്റ് ഈസ് ഓൾസോ ഹുക്ഡ് ബീക്ക്. ഹുക്ക് പോലെ ഇരിക്കുന്ന ബീക്കാണ് അതിനും ഉള്ളത്. അതെന്തിനു വേണ്ടിയാണ് പാരറ്റിന് അത്ര ബീക്ക്? യെസ്, ഇറ്റ് ഈസ് യൂസ്ഡ് ടു ക്രാക്ക് നട്ട്സൊക്കെ പൊട്ടിക്കാൻ വേണ്ടി, ക്രാക്ക് ചെയ്യാൻ വേണ്ടി. ആൻഡ് ഓൾസോ ഇറ്റ് ഈസ് യൂസ്ഡ് ടു പീൽ ത്രൂ ടഫ് സ്കിൻസ് ഓഫ് ദ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പുറത്തെ തൊലി, ആ ടഫായിട്ടുള്ള സ്കിന്നൊക്കെ പതുക്കെ എന്ത് ചെയ്യും, ഈ ബീക്ക് ഉപയോഗിച്ചാണ് പാരറ്റ് പൊളിച്ച് കളയുന്നത്. ഓക്കെ, ആൻഡ് ദേ ഈറ്റ് ദ പൾപ്പ് ഇൻസൈഡ് ആൻഡ് ഇറ്റ്സ് ബീക്ക് ഓൾസോ ഹെൽപ്പ് ടു ക്ലൈംബ് ദ ബേർഡ്സ്. ദാറ്റ് ഈസ് ദ importance of the strong, sharp and hooked beak in parrots. Okay, clear ayo? And coming to the next one, that is strong, pointed and chisel shaped beak. ഇപ്പോൾ സ്യൂട്ടബിൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ വുഡ്പെക്കർ ഒരു സ്യൂട്ടബിൾ എക്സാമ്പിളാണ്. ഓക്കെ, ഇപ്പോൾ നോക്കിക്കേ, ദ ബേർഡ്സ് സച്ച് ആസ് വുഡ്പെക്കേഴ്സ് and hoops have strong, pointed and chisel-shaped beaks, and a woodpecker makes holes in the tree trunk with the help of this beak. അപ്പോൾ എന്തിനാണ് വുഡ്പെക്കർ, മരംകൊത്തി നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പം മരംകൊത്തിക്ക് എന്തിനാണ് ഇങ്ങനെ പോയിൻറ്റഡ് ആയിട്ടുള്ള ഇതുപോലുള്ള ചുണ്ട്? അപ്പം ആ പോയിൻറ്റഡ് ആയിട്ടുള്ള ചുണ്ടുള്ളത് കൊണ്ടാണ് അവരിങ്ങനെ ഈ മരത്തിൻ്റെ ബാർക്കിൽ വന്നിരുന്ന് കൊത്തി അവിടെ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പം അതിനു വേണ്ടിയാണ് അവർ ഈ ടൈപ്പ് ബീക്ക് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ ഇറ്റ് ഈസ് യൂസ് ടു പുൾ ഔട്ട് ദ ഈറ്റ് ഇൻസെക്ട്സ്. അപ്പോൾ എന്താണ്, ഈ പോയിൻറ്റഡായിട്ടുള്ള ഈ ബീക്ക് ഉപയോഗിച്ച് അവർ ചുണ്ട് അങ്ങോട്ട് ദൂരോട്ടിട്ടിട്ട് അവരെന്ത് ചെയ്യും, ഇൻസെക്ട്സിനെയൊക്കെ പിടിച്ച് ഈറ്റ് ചെയ്യും. ഓക്കെ, ആൻഡ് ദ ഹൂപ്സ് യൂസ്ഡ് ഇറ്റ് ബീക്സ് ടു പിക്ക് അപ്പ് ദ ഇൻസെക്ട്സ് ഫ്രം ദ ഗ്രൗണ്ട്. Okay, that is the importance of the strong, pointed and chisel shaped beak. Okay, clear ayo?